ഫുള്ളായിട്ട് വരച്ച ശേഷം മാത്രമേ നമ്മൾ ഈ വാട്ടറിൽ കിടക്കുമ്പോൾ കുറച്ച് ഭാഗം എന്ത് ചെയ്യും, വാട്ടറിൽ മുങ്ങിയാണ് കിടക്കുന്നത് അല്ലേ. അപ്പോഴാണ് ആ വാട്ടർ മുകളിലോട്ട് കയറി ഇരുന്നത് അല്ലേ. അപ്പോൾ കളർ ചെയ്യുമ്പോൾ നമുക്ക് അത് നികത്തിച്ചില്ല. ഇതിൻ്റെ വൈകൊരു നമ്മൾ വാല് കാണാൻ പറ്റും. ഒത്തിരി അകന്ന് നിൽക്കുകയാണ്. ഇതുപോലെ കുഞ്ഞായിട്ട് വരച്ചു അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലായിട്ട് ചെറിയ പഠിപ്പിച്ചിട്ടുണ്ട് അതനുസരിച്ച് മല വരയ്ക്കാം. ഒരു ഒഴുക്കിൽ വരയ്ക്കണം കേട്ടോ. മനസ്സിലായോ? അല്ല കൂട്ടിച്ചെന്ന് വരയ്ക്കും ഇങ്ങനെ ഇങ്ങനെ ഇതൊന്നും വരയ്ക്കരുത് കേട്ടോ. ഈ രീതി തന്നെ ടീച്ചർ വരയ്ക്കുമ്പോൾ തന്നെയാണ് നിങ്ങൾ വരയ്ക്കാൻ
കൂടെ ടു ടൈംസ് വരയ്ക്കണം. ഫസ്റ്റ് വരയ്ക്കുന്നതിൽ സൂക്ഷിക്കണം, സെക്കൻഡ് ഒന്നുകൂടെ വരച്ചതിന് ശേഷമാണ് കളറുകൾ എടുക്കാനുള്ളത് കേട്ടോ. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് കളർ ചെയ്ത് തുടങ്ങാം. നിങ്ങൾക്ക് ടീച്ചർ വരച്ചേക്കുമ്പോഴത്തേത് ഹാച്ചുകൾക്ക് ഇതുപോലെ വരയ്ക്കാൻ പറ്റുമെങ്കിൽ മാത്രം വരച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ സിമ്പിളായിട്ട് നിങ്ങൾ ഇതുപോലെ വരച്ചിട്ട് പക്ഷെ നീറ്റായിരിക്കും, കൈയൊന്നും വെച്ച് തേക്കാതെ നല്ല നീറ്റായിട്ട് തന്നെ ടീച്ചർ ഇതുപോലെ വരച്ചതുപോലെ തന്നെ ശ്രദ്ധിച്ച് നല്ലോണം വരയ്ക്കാൻ പറ്റും. അത് നല്ലോണം വരച്ച് സൂക്ഷിക്കണം. ടു ടൈംസ് വരയ്ക്കണം കേട്ടോ, ടു ടൈംസ് വരയ്ക്കാതെ ഇരിക്കരുത്, ടു ടൈംസ് വരയ്ക്കണം, വരച്ച് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. അടുത്ത ക്ലാസ്സിൽ നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് വാട്ടർ കളർ ചെയ്യാം. ഓക്കെ, താങ്ക് യു.